സർക്കാർ കൊണ്ടുവരുന്ന വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കും എന്നുറപ്പുള്ളത് കൊണ്ടാണ് ചിലർ എതിർപ്പുമായി എത്തുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വിവാദങ്ങൾ ഉയർത്തുന്നത് കൊണ്ട് നാടിനാവശ്യമായ പദ്ധതികൾ ഉപേക്ഷിക്കില്ല. പയ്യന്നൂർ ഏറ്റുകൊടുക്കയിൽ സിയാലിന്റെ സൗരോർജ പ്ലാന്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. പയ്യന്നൂർ ഏറ്റുകൊടുക്കയിൽ 35 ഏക്കർ സ്ഥലത്താണ് 12 മെഗാവാട്ട് സ്ഥാപിത ശേഷിയുള്ള സൗരോർജ പ്ലാന്റ് സിയാൽ സ്ഥാപിച്ചത്. വികസന പ്രവർത്തനങ്ങൾ ഭാവി തലമുറയ്ക്ക് വേണ്ടിയുള്ളതാണ്. വിവാദങ്ങൾ ഉയർത്തുന്നത് കൊണ്ട് നാടിനാവശ്യമായ പദ്ധതി ഉപേക്ഷിക്കാനോ മാറ്റിവെക്കാനോ സർക്കാർ തയ്യാറല്ല. നമ്മുടെ സമൂഹത്തിനും പരിസ്ഥിതിക്കും ഇണങ്ങുന്ന പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഒരു കാര്യം ഉറപ്പു പറയുകയാണ്, നമ്മുടെ സമൂഹത്തിനും പരിസ്ഥിതിക്കും ഇണങ്ങുന്ന വികസന പ്രവർത്തനങ്ങളാണ് നാം ഏറ്റെടുക്കുക. അതിൻ്റെ ഭാഗമായി സൗരോർജ പദ്ധതിയും ചെറുകിട ജലവൈദ്യുത പദ്ധതിയുമൊക്കെ വലിയ തോതിൽ തന്നെ നാട്ടിൽ വരേണ്ടതായിട്ടുണ്ട്. മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടി, എം വി ഗോവിന്ദൻ മാസ്റ്റർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, എം എൽ എമാരായ ടി ഐ മധുസൂദനൻ, എം രാജഗോപാലൻ തുടങ്ങിയവർ പങ്കെടുത്തു. രാജ്യത്ത് അധികം പരീക്ഷിച്ചിട്ടില്ലാത്ത ഭൗമഘടനാനുസൃത സൗരോർജ പ്ലാന്റാണ് ഏറ്റുകൊടുക്കയിൽ നിർമ്മിച്ചത്. പുതിയ പ്ലാന്റ് പ്രവർത്തനമാരംഭിച്ചതോടെ സിയാലിന്റെ സോളാർ പ്ലാന്റുകളുടെ സ്ഥാപിത ശേഷി 50 മെഗാവാട്ടായി ഉയർന്നു. 2 ലക്ഷം യൂണിറ്റ് വൈദ്യുതി പ്രതിദിനം ഉൽപ്പാദിപ്പിക്കും. പുതിയ പദ്ധതി കൂടി യാഥാർത്ഥ്യമായതോടെ ഊർജ്ജ സ്വയം പര്യാപ്തതയുള്ള സ്ഥാപനമെന്നതിൽ നിന്ന് ഊർജ്ജോത്പാദകരായി സിയാൽ മാറി. കൈരളി ന്യൂസ്, കണ്ണൂർ.